ദിലീപിന്റെയും കുടുംബത്തിന്റെയും ചെറിയ വിശേഷങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടാറുണ്ട് നടി മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിനു ശേഷമാണ് ദിലീപിന്റെ വ്യക്തിജീവിതം സമൂഹമാധ്യമങ്ങളിലെ സ്ഥിരം ചർച്ചാ വിഷയമായി മാറുന്നത് വിവാഹബന്ധം വേർപിരിഞ്ഞതിനു പിന്നാലെ നിരവധി ഗോസിപ്പുകൾ ദിലീപിന്റെ പേരിൽ വന്നു നടി കാവ്യ കാവ്യമാധവനുമായി ബന്ധപ്പെടുത്തിയുള്ള വാർത്തകളായിരുന്നു ഏറെയും ഒടുവിൽ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്ന അഭ്യൂഹങ്ങൾ ശരിയായി കാവ്യയെ ദിലീപ് വിവാഹം കഴിച്ചു ഇപ്പോൾ മക്കൾക്കൊപ്പം സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ് ദിലീപും കാവ്യയും വിവാഹത്തിനുശേഷം കാവ്യമാധവൻ സിനിമയിൽ നിന്ന് പൂർണമായും വിട്ടുനിൽക്കുകയാണ് മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളിലാണ് ഇപ്പോൾ കാവ്യയുടെ പൂർണ്ണ ശ്രദ്ധ മകൾ ജനിച്ച ശേഷം പൊതുവേദികളിൽ നിന്നടക്കം കാവ്യമാറി നിന്നിരുന്നു മാമാട്ടിയെയും ക്യാമറ കണ്ണുകളിൽ നിന്നെല്ലാം അകറ്റി നിർത്താൻ ശ്രമിച്ചു എന്നാൽ അടുത്തിടെയായി പൊതുവേദികളിലടക്കം മകളുമായി കാവ്യ എത്തുന്നുണ്ട് അച്ഛന്റെയും അമ്മയുടെയും കയ്യിൽ തൂങ്ങി നടക്കുന്ന മഹാലക്ഷ്മിയുടെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ ഈയടുത്ത് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു മാമാട്ടി എന്നാണ് മകളെ കാവ്യയും ദിലീപും വിളിക്കുന്നത് രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതരായ ഇവർക്ക് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലാണ് മഹാലക്ഷ്മി ജനിക്കുന്നത് ഇന്ന് അഞ്ചാം പിറന്നാൾ ആഘോഷിക്കുകയാണ് ദിലീപിന്റെയും കാവ്യയുടെയും സ്വന്തം മാമാട്ടി സോഷ്യൽ മീഡിയയിലൊക്കെ മഹാലക്ഷ്മിക്കായുള്ള പിറന്നാൾ ആശംസകൾ നിറയുകയാണ് കാവ്യയുടെയും ദിലീപിന്റെയും ഫാൻസ് പേജുകളിലാണ് മഹാലക്ഷ്മിക്ക് ആശംസകൾ നേർന്നുള്ള പോസ്റ്റുകൾ നിറയുന്നത് മഹാലക്ഷ്മിയുടെ പഴയ ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ പങ്കുവച്ചു കൊണ്ടാണ് പോസ്റ്റുകൾ അടുത്തിടെ കാവ്യ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ മഹാലക്ഷ്മിയുടെ പഴയ ചില ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു അതെല്ലാം ആരാധകരുടെ പോസ്റ്റുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് അതേസമയം ചെന്നൈയിലാണ് ദിലീപും കുടുംബവും ഇപ്പോൾ താമസം മഹാലക്ഷ്മിയെ സ്കൂളിൽ ചേർത്തിരിക്കുന്നതും ചെന്നൈയിലാണ് യു കെ ജി വിദ്യാർത്ഥിയാണ് മഹാലക്ഷ്മി മഹാലക്ഷ്മി സ്കൂളിൽ പോയി തുടങ്ങിയതോടെ ഇൻസ്റ്റാഗ്രാമിൽ സജീവമായ കാവ്യ പതിയ ഫോട്ടോഷൂട്ടും മറ്റുമായി സജീവമായിട്ടുണ്ട് അതേസമയം സിനിമാ തിരക്കുകളിലാണ് ദിലീപ് ബാന്ദ്രയാണ് ദിലീപിൻ്റെതായി ഇനി പുറത്തിറങ്ങാനുള്ള സിനിമ അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന ചിത്രം അടുത്ത അടുത്തമാസം തിയേറ്ററുകളിലെത്തും